आत्मीय भक्षणं। എല്ലാവർക്കും ഈശോയുടെ സ്നേഹവും സമാധാനവും നേരുന്നുട്ടോ. ലൂക്കായുടെ സുവിശേഷം 21 അധ്യായത്തിലെ പ്രധാനപ്പെട്ട കാര്യം വിധവയുടെ കാണിക്കയാണ്. രണ്ട് ചെമ്പുത്തൊട്ടിന് ഇത്ര കനണ്ടെന്ന് കർത്താവ് പഠിപ്പിച്ചു തന്നു. എന്നിട്ട് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, ഇവൾ മറ്റെല്ലാവരെയേക്കാൾ കൂടുതൽ ദൈവത്തിന് സമർപ്പിച്ചിരിക്കുന്നു. അതെന്തപ്പത്ര കാര്യം, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അതിൻ്റെ കാരണം ഈശോ പറയുന്നുണ്ട്, ഈ വിധവ ഒഴിച്ച് പലരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സമർപ്പിക്കുന്നു. അതായത് നമുക്കുണ്ട്, അതിൽ നിന്ന് കൊടുക്കുന്നു, സമൃദ്ധിയിൽ നിന്ന്. എന്നാൽ ഈ വിധവയാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് സമർപ്പിക്കുന്നു. അതിന് വലിയ പ്രസക്തിയുണ്ട് പ്രിയമുള്ളവരെ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് കൂടുതലുണ്ടാകുമ്പോൾ അത് ഓ കണ്ടമാനെ ചക്ക ഉണ്ടായിട്ടോ, നമുക്ക് രണ്ടെണ്ണം കൊടുക്കുക, പിന്നെ മോന് ധാരാളം ശമ്പളമായിപ്പോ, 2 ലക്ഷം രൂപയ്ക്കാണ് ശമ്പളം, അപ്പം എന്തെങ്കിലും ഒന്ന് കൊടുക്കുക. അതിനെ കർത്താവ് പറയുന്നത്, വിധവയുടെ ഒപ്പത്തിനൊപ്പം എത്താൻ പറ്റില്ല, നിങ്ങളുടെ സമൃദ്ധിയിൽ നിന്നാണ് നിങ്ങൾ പങ്കുവയ്ക്കുന്നത്. പക്ഷേ വിധവ മറ്റെല്ലാവരേക്കാൾ A+ എന്താ കാരണം, അവളുടെ ദാരിദ്ര്യത്തിൽ നിന്ന് അവൾ സമർപ്പിക്കുന്നു. അപ്പോൾ ദൈവത്തിന് നമ്മൾ പലപ്പോഴും സ്വർണ്ണ കിരീടം കൊടുത്തു, വെള്ളിക്കുരിശ് കൊടുത്തു, സ്വർണ്ണക്കുരിശ് കൊടുത്തു, അവരൊക്കെ കൊടുക്കുന്നത് അവരുടെ സമൃദ്ധിയിൽ നിന്നാണ്. പക്ഷേ ഈ വിധവയുടെ പ്രത്യേകത ദാരിദ്ര്യത്തിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന് വല്ലവരും കൊടുക്കോ, ആ കൊടുക്കലാണ് ദൈവത്തിന് ഏറ്റവും പ്രീതികരമായിട്ടുള്ളത്. അപ്പോൾ അന്ന് അവൾ ഭക്ഷണം കഴിച്ചില്ല, അതായാലും പറയുന്നത് അന്ന് അവൾക്ക് ഉപജീവനത്തിനുള്ള വകയാണത്, അത് അവൾ കൊടുത്തു, അന്ന് അവൾ ഉപവസിച്ചു. അതാണ് ശരിക്കുള്ള ഉപവാസം. നമ്മുടെ ഉപവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 നേരം ഭക്ഷണമെങ്കിലും 3 ഒരു ഉച്ചയ്ക്കുള്ളൊരു നേരം വയറ് നിറച്ച് അങ്ങോട്ട് തിന്നും, അതല്ല ഉപവാസം. അതായത് നമുക്ക് അർഹതപ്പെട്ടത് നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് അത് മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുമ്പോഴാണ്. അർഹതപ്പെട്ടത് വേണ്ടാന്ന് വെക്കണം, അല്ലാണ്ട് നമുക്ക് കണ്ടമാനം ഉണ്ടാവുമ്പോൾ കൊടുക്കണതല്ല. അതാണ് ദൈവസ്നേഹം. അതായത് തൻ്റെ ഏകജാതനെ, വേറെ മക്കളില്ല, ആ ഏകജാതനെ നമുക്ക് തരാൻ തയ്യാറായി. അതാണ് അബ്രഹാമിൻ്റെ പ്രത്യേകത. തനിക്ക് ആകെ ഒരു മോനുള്ളോ, ആ മോനെയാണ് സമർപ്പിക്കാൻ തയ്യാറായത്. അതാണ് ഈ വിധവയുടെ സമർപ്പണം. അപ്പോൾ ദരിദ്രനാവും അബ്രഹാം, പിന്നെ മക്കളില്ല. അപ്പം നമ്മൾ ചിന്തിച്ച് നോക്ക്, നമ്മൾ എന്തെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിലും അതെല്ലാം നമുക്ക് കൂടുതൽ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ കൊടുക്കണത്. അത് കൊടുക്കണ്ടെന്നല്ല പറയണേ, പക്ഷെ അതൊന്നും ഈ വിധവയുടെ അത്രയ്ക്ക് എത്തില്ലാട്ടാ. ആലോചിച്ചു നോക്കാം. സുവിശേഷമനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ ആലോചിക്കുക, ഇതാണ് കർത്താവിൻ്റെ സ്നേഹ സുവിശേഷം. നമ്മൾ നമുക്ക് ഇല്ലാത്ത അവസ്ഥയിലും മറ്റുള്ളവൻ്റെ സങ്കടം കാണാൻ കഴിയുന്ന ഒരു മനസ്സ്. ഈ രക്തസാക്ഷികളൊക്കെ അവരുടെ ജീവൻ പോലും പണയപ്പെടുത്തിയിട്ടാണ് ക്രിസ്തുവിലുള്ള സ്നേഹത്തിന് സാക്ഷി നൽകിയത്. അപ്പോൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടത് നമുക്ക് കൂടുതലുണ്ടാവുമ്പോൾ കൊടുക്കണം എന്നല്ല, നമുക്ക് കുറച്ചുള്ളപ്പോഴും നമ്മൾ കുറച്ച് മറ്റുള്ളവർക്ക് കൊടുക്കണ. കൊടുക്കണത് ആർക്കാ? അത് നമ്മെ സൃഷ്ടിച്ച്, നമ്മെ പരിപാലിക്കുന്ന, നമുക്ക് ശ്വാസവും ജീവനും രക്ഷയും നൽകുന്ന തമ്പുരാനാണ് കൊടുക്കുന്നത്. അപ്പോൾ സമൃദ്ധി എന്നല്ല കൊടുക്കുക നമ്മൾ. നമ്മൾ ഇപ്പോൾ വീട്ടിലൊരമ്മ ഭക്ഷണം വെച്ചു, തികയാതെ വന്നാൽ അമ്മയുടെ ഭക്ഷണം കഴിക്കാണ്ട് ഗസ്റ്റ് വന്ന ആൾക്ക് കൊടുക്കും, അതാണ് സമർപ്പണം. ഓക്കെ. അപ്പോൾ ഈ വിധവയുടെ കാണിക്ക ഞാൻ പറഞ്ഞിട്ടും തോന്നുന്നു, പക്ഷേ ഈ ഒരു അർത്ഥത്തിൽ ഒന്ന് കാണുന്നത് നല്ലതിനട്ട്, കർത്താവ് സമർപ്പിച്ചത് അതാണ്. തൻ്റെ ശരീരവും രക്തവും എല്ലാം ദരിദ്രനായി, വസ്ത്രം ഒരു കൊടുത്തിട്ട് വസ്ത്രം ഇല്ലാത്തവനായി, കുരിശുമേ കയറി കിടന്നിട്ട് വീടില്ലാത്തവനായി, പിന്നെ ഭക്ഷണം ഒരു തുള്ളി വെള്ളം പോലും കഴിക്കാണ്ട് വിശപ്പ് സഹിക്കുന്നവനായി മാറി. അതാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം. ആത്മീയ ഭക്ഷണം.